മമ്മൂക്ക ഒന്ന് അവസരം കൊടുത്തതാണ് കണക്കിന് മുതലാക്കിയ സഹതാരങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് മൂന്ന് സിനിമകളുടെ ലോഞ്ച് ഒരേ സമയം നടന്നത്. അവിടെ മമ്മൂക്കയുടെ സജീവ സാന്നിധ്യം ദൃശ്യമായിരുന്നു. 2018 മാളികപ്പുറം, ചാവേർ എന്നീ സിനിമകളുടെ ഫംഗ്ഷൻ ഒരുമിച്ചായിരുന്നു നടന്നത്. ജൂഡ് ആൻ്റണിയാണ് 2018 എന്ന ചിത്രം കേരളത്തിലെ പ്രളയത്തെ വിഷയമാക്കി ഒരുക്കുന്നത്. ഉണ്ണി മുകുന്ദൻ എത്തുന്ന ചിത്രമാണ് മാളികപ്പുറം. കുഞ്ചാക്കോ ബോബൻ ഉൾപ്പെടെയുള്ള താരങ്ങളാണ് ചാവേർ എന്ന ചിത്രത്തിൽ. അതിനാൽ തന്നെ നിരവധി ചലച്ചിത്ര പ്രവർത്തകരാൽ ഈ പ്രോഗ്രാം സമ്പന്നമായിരുന്നു. ചടങ്ങിനെത്തിയ മമ്മൂക്ക തന്നെയാണ് തൻ്റെ ആശംസാ സന്ദേശത്തിന് ശേഷം സദസ്സിലുണ്ടായിരുന്ന പീയൂഷ്, ദേവനന്ദ എന്നീ ബാലതാരങ്ങളോട് വന്ന് ഒന്ന് എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിച്ചത്. പിന്നീട് ഫോട്ടോ എടുത്ത ശേഷം മമ്മൂക്ക സീറ്റിലേക്ക് മടങ്ങുകയും ചെയ്തു. എന്നാൽ പിന്നീട് മമ്മൂക്കയോടൊപ്പം ഒരു ചിത്രമെടുക്കണമെന്ന ആഗ്രഹം പങ്കുവച്ച് ടൊവിനോ തോമസ് ആയിരുന്നു. സിനിമയുടെ ടീമിനൊപ്പം മമ്മൂക്കയുമായി ഒരു ചിത്രം. പിന്നീട് കുഞ്ചാക്കോ ബോബൻ, ജോയ് മാത്യൂസ്, ബി ഉണ്ണികൃഷ്ണൻ അങ്ങനെ പലരും വേദിയിൽ മമ്മൂക്കയോടൊപ്പം ഫോട്ടോയ്ക്ക് അവസരം ചോദിക്കുകയായിരുന്നു. അവർക്കെല്ലാം മമ്മൂക്ക എത്തി ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഒപ്പം ഓരോ ടീമിനും സ്വതസിദ്ധമായ തഗ്ഗുകളും മമ്മൂക്കയുടെ വകയായി കിട്ടി. മമ്മൂക്ക തന്നെ തുടങ്ങിവെച്ച ഫോട്ടോ സെഷൻ സഹതാരങ്ങളും സിനിമാ പ്രവർത്തകരും പരമാവധി ഉപയോഗിക്കുകയായിരുന്നു. ഇതേ പ്രോഗ്രാമിനിടയിൽ മമ്മൂക്കയുടെ ആശംസയിലെ പരാമർശങ്ങൾ ഏറെ വിമർശന വിധേയമാകുകയും ചെയ്തു. 2018 സംവിധായകനായ ജൂഡ് അദ്ദേഹത്തിൻ്റെ മുടിയെയും ബുദ്ധിയെയും കുറിച്ച് മമ്മൂക്ക പറഞ്ഞ വാക്കുകൾ ബോഡി ഷേമിംഗ് എന്ന തരത്തിൽ ചർച്ച വന്നിരുന്നു. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ പരാമർശങ്ങളുടെ ഭാഗമായി നടന്ന ഇന്ദ്രൻസിനെ കുറിച്ച് നടത്തപ്പെട്ട ഉപമയിലെ ബോഡി ഷേമിംഗ് കേരളം ചർച്ച ചെയ്യപ്പെടുന്നതിനിടെയാണ് ഇതും ചർച്ച ചെയ്യപ്പെട്ടത്. എന്നാൽ ഇതിനെക്കുറിച്ച് ജൂഡ് ആന്റണി തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചത് മമ്മൂക്ക എൻ്റെ മുടിയെക്കുറിച്ച് പറഞ്ഞത് ബോഡി ഷേമിംഗ് ആണെന്ന് പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നവരോട്, എനിക്ക് മുടിയില്ലാത്തതിലുള്ള വിഷമം എനിക്കോ എൻ്റെ കുടുംബത്തിനോ ഇല്ല. നീ അത്രയും കൺസേൺ ഉള്ളവർ മമ്മൂക്കയെ ചൊറിയാൻ നിൽക്കാതെ എൻ്റെ മുടി പോയതിൻ്റെ കാരണക്കാരായ ബാംഗ്ലൂർ കോർപ്പറേഷൻ വാട്ടർ, വിവിധ ഷാംപൂ കമ്പനികൾ ഇവർക്കെതിരെ ശബ്ദമുയർത്തുവൻ. ഞാനേറെ ബഹുമാനിക്കുന്ന ആ മനുഷ്യൻ ഏറ്റവും സ്നേഹത്തോടെ പറഞ്ഞ വാക്കുകൾ ദയവ് ചെയ്ത് വളച്ചൊടിക്കരുത് എന്ന് മുടിയില്ലാത്തതിൽ അഹങ്കരിക്കുന്ന ഒരുവൻ എന്നായിരുന്നു. എന്നാലും സാഹചര്യം നന്നായി മനസ്സിലാക്കിയ മമ്മൂക്ക അതിന് ക്ഷമാപണമായി. പ്രിയരെ, കഴിഞ്ഞ ദിവസം 2018 എന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചിനോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ സംവിധായകൻ ജൂഡ് ആന്റണിയെ പ്രകീർത്തിക്കുന്ന ആവേശത്തിൽ ഉപയോഗിച്ച വാക്കുകൾ വളരെ അലോസരപ്പെടുത്തിയതിൽ എനിക്കുള്ള ഖേദം പ്രകടിപ്പിക്കുന്നതോടൊപ്പം ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ മേലിൽ ശ്രദ്ധിക്കുമെന്ന് ഉറപ്പും തരുന്നു. ഓർമ്മിപ്പിച്ച എല്ലാവർക്കും നന്ദി എന്ന് തൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ കുറിച്ചു. തനിക്ക് പറ്റിയ പിഴവിനെ തിരുത്തി നിർവ്യാജമായി ഖേദം പ്രകടിപ്പിക്കാൻ മമ്മൂക്കയ്ക്ക് കഴിഞ്ഞു എന്നത് ഏറെ ചർച്ചാ വിഷയമായി. എന്തൊക്കെയായാലും മമ്മൂക്ക എന്ന താരത്തിൻ്റെ സജീവ സാന്നിധ്യമായിരുന്നു ആ പ്രോഗ്രാമിലുടനീളം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പമുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അഭിപ്രായങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഷെയർ ചെയ്യുന്നത് പരിഗണിക്കുക.